ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഷവർമയുടെ റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് കുബൂസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? ആദ്യം നമുക്ക് കുബൂസ് റെഡിയാക്കാനായിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് 1 കപ്പ് ഇളം ചൂടുള്ള പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ അളവിൽ ഈസ്റ്റാണ്. പിന്നെ ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഈസ്റ്റ് ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഈസ്റ്റൊക്കെ നല്ല രീതിയിലൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈസ്റ്റ് പൊങ്ങി വരാൻ എനിക്ക് 10 മിനിറ്റ് ടൈമാണ് എടുത്തിട്ടുള്ളത്. ഓരോ സ്ഥലത്തെയും ചൂടിനനുസരിച്ച് ടൈമിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസം വരാം. ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഈ ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വെച്ചിട്ടും ഇതേ റെസിപ്പി ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അരിച്ചിട്ടെടുക്കാം. ഇത് പാക്കറ്റിൽ വാങ്ങിച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയല്ല, ഇത് പൊടിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടി. ഇതിൽ തവിടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതുപോലൊന്ന് അരിച്ചിട്ട് ഈ തവിടിതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഈസ്റ്റിൻ്റെ മിക്സ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ആദ്യമേ തന്നെ നമുക്ക് എല്ലാം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യേണ്ട, നമുക്ക് ആവശ്യത്തിനൊഴിച്ച് ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. എപ്പോഴും നമ്മൾ മൈദയുടെ കുബൂസൊക്കെ കഴിക്കുമ്പോൾ ഓരോ വെറൈറ്റിക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണിത്. കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കുബൂസും കൂടാണിത്. ഇനി ഇത് നമുക്ക് കൈവച്ചിട്ടൊന്ന് ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചൊരു ലൂസായിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഒന്ന് കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ മാവും കൂടെ ചേർത്തിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലിന് പകരം നിങ്ങൾക്ക് ഒലിവ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതും കൂടെ ചേർത്തിട്ട് മാവ് നല്ല പോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കണം. ഇതുപോലെ മിക്സിംഗ് ബൗളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ മാവ് നല്ല പോലെ കുഴച്ചെടുക്കാം. അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ മാവൊന്ന് നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആവുന്ന രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കണം. ഈ മാവ് എത്രത്തോളം സോഫ്റ്റ് ആവുന്നോ അത്രയും സോഫ്റ്റായിട്ട് നമ്മുടെ കുബൂസ് കിട്ടും. ഇപ്പോൾ നമ്മുടെ മാവ് നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലൊരു മിക്സിംഗ് ബൗളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഈ ഓയിൽ ഈ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലൊന്ന് ആക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന മാവ് ഇതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ഡബിൾ സൈസ് ആവാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഇതൊന്ന് ചൂടുള്ള സ്ഥലത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇപ്പം മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഡബിൾ സൈസിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ 20 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് ഈ മാവ് ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എയർ ബബിൾസൊക്കെ നമുക്കിതുപോലെ ഒന്ന് കുഴച്ചിട്ടൊന്ന് മാറ്റാം. ഇനി ഇത് കൈവച്ചിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് ചെറിയ ബോൾസ് ആയിട്ടൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കണം. അതിന് ഇതുപോലൊന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇത് കൈവച്ചിട്ട് നല്ല പോലെ റൗണ്ട് ഷേപ്പിനൊന്ന് ഇതുപോലൊന്ന് ആക്കിയിട്ടെടുക്കണം. അതുപോലെ ബോൾസ് ആക്കിയതിന് ശേഷം ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കണം. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കണം. കുറച്ച് കട്ടിയിൽ തന്നെ നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. അതേപോലെ നമ്മൾ റൗണ്ട് ഷേപ്പിന് തന്നെ പരത്തിയെടുക്കാനൊന്ന് ശ്രദ്ധിക്കണം. ചപ്പാത്തി മാവൊക്കെ പരത്തുന്ന പോലെ അത്രയും വലിപ്പത്തിൽ നമ്മൾ പരത്തണ്ട, അതിനെക്കാട്ടിലും കുറച്ച് ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി. കുറച്ച് തിക്നെസ്സിൽ തന്നെ നമ്മളിതൊന്ന് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു പാകത്തിന് നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് പരത്തിയിട്ടെടുക്കാം. എല്ലാം പരത്തിയെടുത്തതിന് ശേഷം
തുണി വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് വെക്കണം. ഇനി ചൂടായി കിടക്കുന്ന പാനിലേക്ക് നമുക്കിത് ഓരോന്നും ഇട്ടിട്ട് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ നമുക്കിതും ചുട്ടിട്ടെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ബബിൾസ് ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ചുട്ടിട്ടെടുക്കാൻ. ഇപ്പോൾ ചെറിയ ചെറിയ ബബിൾസൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് വേഗം തന്നെ നമുക്ക് പൊങ്ങി കിട്ടും. ഇത് ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കാതെ തന്നെ അത് നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ മൈദയുടെ കുബൂസ് പോലെ തന്നെ അത്രയും സോഫ്റ്റും ആയിരിക്കും, അതേപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചുട്ടിട്ടെടുക്കാം. ഷവർമയ്ക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർക്കണം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അറബിക് മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും, പിന്നെ 1 ടീസ്പൂൺ അളവിൽ കസൂരി മേത്തിയും കൂടെ ചേർത്തിട്ട് ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ അളവിൽ ഒലിവ് ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഈ ഒരു മസാല തന്നെ ചേർക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ചേർത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് കവർ ചെയ്തിട്ട് വെക്കാം. ഇതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറും 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ചിക്കൻ്റെ ബ്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ 5 മിനിറ്റൊക്കെ മതിയായിരിക്കും. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് തിരിച്ചിട്ടിട്ടും ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ 2 ഭാഗവും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചിക്കൻ ഒന്ന് ഇതുപോലെ നീളത്തിൽ നമുക്കൊന്ന് സ്ലൈസ് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ചെറിയ പീസ് മതിയെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്തിട്ടെടുക്കാം. ഷവർമയ്ക്ക് ആവശ്യമായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഉപ്പിലിട്ട കുക്കുംബറോ ക്യാരറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പകുതി സവാളയും പകുതി തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 1 കപ്പ് ക്യാബേജ് അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ കുക്കുംബറാണ്. വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ വൈറ്റ് പെപ്പർ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മയണൈസും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മയണൈസിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഷവർമ എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കുബൂസിലേക്ക് 1 ടേബിൾ സ്പൂൺ മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ മിക്സിൽ നിന്ന് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് മയണൈസ് വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കുക്കുംബറും ക്യാരറ്റും ഒക്കെ വെച്ച് കൊടുക്കാം. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതൊക്കെ കിട്ടാറുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കെങ്ങനെ റോൾ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലൊന്ന് സൈഡിൽ നിന്നൊന്ന് മടക്കി കൊടുത്തിട്ട് ഇതുപോലൊന്ന് ടൈറ്റായിട്ട് നമുക്കിതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ബട്ടർ പേപ്പറിലൊന്ന് റോൾ ചെയ്തിട്ടെടുക്കണം.
നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ യൂസ് ചെയ്താലും മതി. ഇനി ഇതുപോലൊന്ന് ടൈറ്റായിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തി ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഷവർമയുടെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസും ഒക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു വെറൈറ്റി റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.